ശാന്തിഗിരി പർണശാല ആത്മീയതയുടെ വെള്ളത്താമര. തിരുവനന്തപുരം പോത്തങ്കോട് ശാന്തിഗിരി ആശ്രമത്തിന്റെ നെറുകയിൽ വെളുത്ത മാർബിളിൽ വിരിഞ്ഞു നിൽക്കുന്ന വിസ്മയമാണ് ലോട്ടസ് പർണശാല. നവജ്യോതി ശ്രീ കരുണാകര ഗുരുവിന്റെ പാവനസ്മരണയ്ക്കായി സമർപ്പിക്കപ്പെട്ട ഈ നിർമ്മിതി 91 അടി ഉയരത്തിൽ 21 ദളങ്ങളുമായി സമാധാനത്തിന്റെ സന്ദേശം വിളിച്ചോതുന്നു. വാസ്തുവിദ്യയുടെ വിസ്മയമായ ഈ വെള്ളത്താമര ജാതിമത ചിന്തകൾക്കപ്പുറം മാനവികതയുടെ വലിയൊരു തണലാണ് ഓരോ സന്ദർശകർക്കും പകരുന്നത്. സന്ധ്യാസമയങ്ങളിൽ ഈ പർണശാല ഒരു വർണ്ണക്കാഴ്ചയായി മാറുന്നു. LED വിളക്കുകളുടെ പ്രകാശധാരയാൽ ഗുരുവിന്റെ ജീവിതവും ദർശനങ്ങളും വെളിച്ചത്തിന്റെയും ശബ്ദത്തിന്റെയും അകമ്പടിയോടെ ഒഴുകിയെത്തുന്നു. മാർബിൾ ദളങ്ങളിൽ വർണ്ണങ്ങൾ ചാലിക്കുന്ന ആ ദൃശ്യവിസ്മയം ആത്മീയതയും സാങ്കേതികതയും കൂടിച്ചേരുന്ന അപൂർവമായ ഒരു അനുഭവമാണ്. അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും മുക്തമായി യഥാർത്ഥ ആത്മീയതയെന്നത് മനഃശുദ്ധീകരണമാണെന്ന് ഗുരു നമ്മെ പഠിപ്പിക്കുന്നു. ശാന്തിയും സമാധാനവും തേടുന്ന ഏതൊരു യാത്രികനും മനസ്സ് നിറക്കുന്ന ഒരു പുണ്യഭൂമിയാണ് ശാന്തിഗിരി.